പറയിപ്പെറ്റ പന്തിരുകുലം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. പറയിയവൾ 12 മക്കളെ പെറ്റവൾ, പകലിരവ് പ്രാർത്ഥനാഗീതം മൊഴിഞ്ഞവൾ, വരരുചി പെരുമയുടെ വാമൊഴിയായവൾ, വസുധയിൽ കണ്ണുനീർച്ചാലുകൾ തീർത്തവൾ. അരജന്റെ സദസ്സിലെ ശ്ലോകം തിരഞ്ഞന്നു വരരുചി വനയാത്ര ചെയ്യവേ, കിളിമകൾ അർത്ഥം പറഞ്ഞ് ധനർത്ഥങ്ങൾ ചൊല്ലി ചണ്ടാലിയാമൊരു കന്യയെ വെൽക്കുമീ ബ്രാഹ്മണൻ. രാജസദസ്സിലെത്തി ശ്ലോകത്തിനർത്ഥം നിരത്തി രാജാധിരാജനോടിങ്ങനെയോതിനാൻ. ക്ഷിപ്രാനദി തീരത്തൊരു നീചജന്മം, ക്ഷിപ്രമവളെ നാടു കടത്തിടേണം. മൂർധാവിൽ കരമുള്ളടിച്ചൊരു വാഴപ്പോളത്തോണിയിൽ കിടത്തി പന്തവും കത്തിച്ചു പുഴയിലൊഴുക്കിയ കുഞ്ഞിനെ. സംവത്സരങ്ങൾ 17 പിന്നിട്ടു, ജ്ഞാനവിജ്ഞാനങ്ങൾ പ്രാപഞ്ചിക സത്യങ്ങൾ മനഃശാന്തിയും തേടിയലഞ്ഞ വിപ്രൻ ദേശാടനത്തിനിറങ്ങി ഒരു നദീതീരമെത്തിനാൻ. അതിഥി പൂജയ്ക്കെത്തിയ ഗ്രാമീണ ബ്രാഹ്മണൻ വ്യവസ്ഥകൾ കേട്ടമ്പരന്നാൻ. ദേവാസുരന്മാരുടെ അന്നം വേണം, വിണ്ണിലെ മണ്ണിലെ വിഭവങ്ങൾ വേണമഹരിക്കാൻ. ആഹാരശേഷം 3 തിന്നണം, 4 പേർ ചുമക്കണം, എന്തെന്തതിശയം. ബ്രാഹ്മണൻ മകൾ പഞ്ചമി സമ്മതമോദിനാൾ. തേനും നെയ്യും കദളിപ്പഴവും ചേർന്ന ദേവാമൃതം, കുരുമുളകിഞ്ചിയും ചേർന്ന പിതൃഭോജനം, ആവിയിൽ ബന്ധ ശല്യാനവും ദേവാസുരഭക്ഷണമായി വെറ്റില അടയ്ക്ക ചുണ്ണാമ്പു നൽകി തിന്നുവാൻ. ശയിക്കുവാൻ പൂമെത്തയൊരുക്കിയ കട്ടിലും സംപ്രീതനായി പണ്ഡിത ശ്രേഷ്ഠൻ കന്യയെ വേട്ടു തുടർ യാത്രയുമായി. സ്നേഹസ്പർശമേറ്റ മൂർധാവിൽ കാരമുള്ള 1000 കാരമുള്ളവന്റെ മനസ്സിലപ്പോൾ കാട്ടാറിൽ നീന്തിത്തുടിച്ച് കാനന ഛായയിൽ സ്വപ്നം വിതച്ച് കാട്ടുപൂമൊട്ടുകൾ കോർത്തു രസിച്ച് കാമ്യഹാരങ്ങൾ പരസ്പരം ചാർത്തിനാർ. ദിനരാത്രങ്ങൾ ആഴ്ചകൾ മാസങ്ങൾ മറഞ്ഞേ പോയി. പഞ്ചമി അവൾ ഗർഭം ധരിച്ചു ഒരമ്മയായി. കൺചിമ്മിക്കരയുന്ന കുഞ്ഞിനെ കൺപാർത്തോരമ്മയോടരുളി വരരുചി. വാകേറിയ തമ്പുരാനിരയുമേകും കുഞ്ഞിളം ചുണ്ടിലൊരുമ്മയും നൽകി ഉപേക്ഷിച്ചു വാവിട്ടു കരഞ്ഞവൾ കണവനെ പിൻപറ്റി. 11 കൺമണികൾ വഴിയാധാരമായി 12ാമനും പിറന്നു. പതിവ് പോൽ വരരുചി ചോദിച്ചു, വാകീറിയോ? തന്മണിക്കുഞ്ഞിന് മുത്തം കൊടുക്കുവാൻ
താരാട്ടുപാടുവാൻ താലോലമാട്ടുവാൻ അമ്മിഞ്ഞ നുണയുന്നൊരനുഭൂതി നുകരുവാൻ നെഞ്ചിലാളുന്നൊരഗ്നി അണയ്ക്കുവാൻ പറഞ്ഞു പോയായമ്മ വാകീറിയിട്ടില്ല. പിന്തിരിഞ്ഞവൾ നോക്കി, കുഞ്ഞിനു വായില്ല, ചേതനയുമില്ല, വായില്ല കുന്നിലപ്പനായി. 11 മക്കളും പലരുടെ കൈകളിൽ പതിരാവാതെ വളർന്നു വന്നു. ഒന്നാമൻ മേഴത്തോൾ ബ്രഹ്മദത്തൻ അഗ്നിഹോത്രി, വേദാധ്യാപകൻ ബ്രാഹ്മണശ്രേഷ്ഠൻ, വിഴുപ്പുഭാണ്ഡങ്ങൾ അലക്കി വെളുപ്പിച്ചവൻ. രണ്ടാമൻ അലക്കുകാരൻ രജകൻ. മൂന്നാമൻ പെരുന്തച്ഛൻ വിശ്വകർമ്മജൻ, വാസ്തുശില്പകലയിൽ അഗ്രഗണ്യൻ. മണ്ണിനെ പരിപാലിച്ചവൻ, കനകം വിളയിച്ചെടുത്തവൻ, കർഷകൻ വള്ളോൻ നാലാമൻ. അഞ്ചാമൻ പടയാളി വടുതല നായർ. ആറാമൻ ഇസ്ലാം കുടുംബമേറ്റുവാങ്ങിയ ഉപ്പുകൂറ്റൻ. ഏഴാമതായി കാരയ്ക്കലമ്മ നർത്തകി, ഗായിക, കുലവധു, കുഞ്ഞുപെങ്ങൾ. മന്ത്രവാദിയും വൈശ്യനുമായി അകവൂർ ചത്തനെട്ടാമൻ. പായും പനമ്പും മുറവും നെയ്യുന്നവൻ പറയൻ പാക്കനാർ ഒമ്പതാമൻ. നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവാണ്ടിരിക്കാൻ നാടുനീളെ പാടി നടന്നോൻ പണനാരവൻ പത്താമൻ. ഭ്രാന്തമാമീ ലോകത്ത് ക്ലാന്തനായി പരിഭ്രാന്തനായി അഗ്നിഗോളങ്ങളാം കണ്ണും വേവും മനസ്സുമായി നീറി നടന്നവൻ നാറാണത്തു ഭ്രാന്തൻ. ഒരമ്മ നൊന്തുപെറ്റ മക്കളാണു നമ്മൾ, ഒരുമയോടെ എളിമയോടെ മനുഷ്യരായി വാഴുക.